നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ലീഗൽ ആയിട്ടുള്ള ചെയ്യാൻ പോവാം. നമുക്കിപ്പോൾ തന്നെ കാണാൻ സാധിക്കും അതെന്താണെന്നുള്ളത്. രണ്ട് സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ട്, അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. എൻ്റെ മുമ്പിലിരിക്കുന്ന സാധനം ഞാനൊന്ന് തുറന്ന് കാണിക്കാം. ഇതാണ്, ഒന്ന് അടുത്ത് വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് എന്താണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതിനെ കോടാന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുക, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ആപ്രിക്കോട്ടും ആപ്പിളും കൂടെ കൂടിയതാണ്. ഒട്ടും ഇതിനകത്ത് ഷുഗർ ഇട്ടിട്ടില്ല. ആ പ്ലെയിൻ ആയിട്ടുള്ള ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. രണ്ട് കൊല്ലത്തിലധികമായി ഇതിങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഹംഗറിയിൽ തലമുറകളായിട്ട് കിട്ടിയിരിക്കുന്ന റെസിപ്പി ഉപയോഗിച്ച് വളരെ ശുദ്ധമായിട്ടുള്ള ലോക്കൽ ഡ്രിങ്ക് എങ്ങനെയാണ് ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നതെന്ന് നമ്മളിന്ന് കാണാനായിട്ട് പോകുക. ഇതിൻ്റെ ഇവിടെ പറയുന്ന പേര് പാലിങ്ക എന്നാണ്. ഈ പാലിങ്ക ഇവിടെ ലോക്കലായിട്ട് വീടുകളിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തി ഇവിടെയാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ പരയിൽ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അത് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ. ഹംഗറിയിൽ 86 ലിറ്റർ ഇതുപോലെ ലോക്കൽ ഡ്രിങ്ക് വീടുകളിൽ ഉണ്ടാക്കാനുള്ള അനുമതിയുണ്ട് ലീഗലായിട്ട്. പക്ഷെ അത് ഉണ്ടാക്കുന്നത് പ്രത്യേകമായിട്ടും ഹംഗേറിയൻ ഫ്രൂട്ട്സിൽ നിന്ന് മാത്രമേ പറ്റത്തുള്ളൂ. അതായത് ഹംഗറിയിൽ വിളയുന്ന ഫ്രൂട്ട്സുകളിൽ നിന്ന് മാത്രം ഉണ്ടാക്കാനേ പറ്റത്തുള്ളൂ. പുറത്തൊന്നും നമുക്ക് ഫ്രൂട്ട്സൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല, അതാണ് നിയമം. പിന്നെ അത് കൂടാതെ ഓരോ ലിറ്ററിനും 700 ഫോറിഞ്ച് എന്ന് പറയും. 700 ഫോറിഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 200 രൂപ നമ്മൾ ഗവൺമെൻറ്റിന് കൊടുക്കണം. അതിന് ഓരോ ടിക്കറ്റുകൾ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ടിക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 86 ലിറ്റർ വീടുകളിൽ ഉണ്ടാക്കാം. അതിൽ കൂടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത് ഉണ്ടാക്കുന്നത് വിൽക്കാൻ സാധിക്കത്തില്ല. അത് വീട്ടിലെ ഉപയോഗത്തിന് മാത്രം അത് ഉപയോഗിക്കാം. അതിൻ്റെ ഒരു കാരണം അവർ പറയുന്നത് വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ നല്ലത് നമ്മൾ ഉണ്ടാക്കും, അതുപോലെ തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ഫ്രൂട്ട്സുകളെല്ലാം എടുത്തു. അപ്പോൾ അതൊരു നല്ല ലോക്കൽ ഡ്രിങ്ക് ആയിരിക്കും. അപ്പോൾ അത് നമ്മളെ കൂടുതലായിട്ട് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ആണ് ഇതുപോലത്തുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെലിബ്രേഷനൊക്കെ വരുമ്പോൾ ബർത്ത്ഡേ ആയാലും അല്ലെങ്കിൽ കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ പുറത്തു പോയി അറിയാൻ പാടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കുടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഇടിക്കില്ല. അപ്പോൾ എനിക്കൊരു കാര്യം പ്രത്യേകമായിട്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാനുള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഈ മദ്യത്തിനെതിരായിട്ടുള്ള യുദ്ധം ചെയ്യുന്നുണ്ട്, ഒരുപാട് സമരങ്ങളും അതൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം ഈ മദ്യം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സമൂഹത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ല പൂർണ്ണമായിട്ട്. പക്ഷെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ചിന്താഗതി നമുക്ക് മാറ്റാം. ചിന്താഗതി മാറ്റണം. അതായത് ആൽക്കഹോളിനോടുള്ള നമ്മുടെ ചിന്താഗതി നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ സമൂഹം വളരെ ഇതിനടിമപ്പെട്ടു പോകും ഒത്തിരി മനുഷ്യർ. അപ്പോൾ കോൺഷ്യൻറ്റൈസേഷൻ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഇവിടെ ഇവർ ആൽക്കഹോൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ആൽക്കഹോൾ മുഴുവൻ അപ്പം തന്നെ അവർ കുടിച്ച് തീർക്കത്തൊന്നുമില്ല, വളരെ ചെറിയ ഗ്ലാസ്സിൽ ഒരല്പം അവർ കുടിക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് അവരെ അഫക്റ്റ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ആയിട്ട് ഒരു 19 കൊല്ലത്തോളമായി. 42% ആൽക്കഹോളാണ് ഇതിനകത്തുള്ളത്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡ്രിങ്ക് കുടിച്ചിട്ട് ഇവിടെ കിടന്ന് തെറി പറയുകയും മറ്റുള്ളവരെ അടിക്കുകയും പിടിക്കുകയും വഴക്കുറയും തല്ലുകൂടുന്നതെന്ന് ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ആൽക്കഹോൾ എന്ന് പറയുന്നത് നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് പറ്റത്തില്ല. പക്ഷേ അത് കുടിക്കുന്ന ആ ആറ്റിറ്റ്യൂഡ് അതാണ് നമ്മൾ മാറ്റേണ്ടത്. നാട്ടിലൊക്കെ അല്പം നമ്മൾ കുടിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. കാരണം ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ആൽക്കഹോളുണ്ട്. പിന്നെ ഇതുപോലെ ലോക്കലായിട്ടുള്ള ആൽക്കഹോളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആഘോഷത്തിന് അതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം അത് ഒരു ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. ഇവിടെയൊക്കെ നാട്ടിലും അങ്ങനെ ആവണോ എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നാട്ടിലൊക്കെ നേരെ തിരിച്ചാണ്. നമ്മുടെയൊക്കെ മുമ്പിലൊരു കുപ്പി വന്നു വെച്ചുകഴിഞ്ഞാൽ അത് എപ്പോൾ തീർന്നു ചോദിച്ചാൽ മതി. അപ്പോൾ ശരിക്കും ആൽക്കഹോളിന് എതിരെ യുദ്ധം ചെയ്ത് നമുക്ക് ജയിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആൽക്കഹോൾ കുടിക്കുന്ന വിധം, ആറ്റിറ്റ്യൂഡാണ് ചേഞ്ച് ചെയ്യേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള കാര്യം നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ നാട്ടിൽ കൊണ്ടുവരുന്നതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ അലവ് ചെയ്യുന്നു, പക്ഷെ അത് വളരെ സ്ട്രിക്റ്റ് ആയിരിക്കണം. അപ്പോൾ കിട്ടുന്ന വാളൊക്കെ കുടിച്ച് തീർത്തിട്ട് അടി ഉണ്ടാക്കാൻ പോകുന്ന പരിപാടി ഒന്നും ഇവർക്കില്ല. അത് കുടിക്കുന്നു, സന്തോഷമായിട്ട് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നു, വേണമെങ്കിൽ ചിലപ്പോൾ ഒക്കെ ഡാൻസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവർ പിരിഞ്ഞു പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇതുപോലത്തെ ഒരു ഒരു പൈപ്പ് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചതിൻ്റെ കാരണം അത് തിളച്ചു പൊങ്ങി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽക്കിടെ പച്ചവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾഡ് വാട്ടർ ഒഴിക്കും. അപ്പോൾ അത് നേരെ അടിയിലേക്ക് പോയിട്ട് അടിയിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി വരും.
അപ്പോൾ മുകളിൽ മാത്രം നിൽക്കത്തില്ല, അത് കൂളാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള ടെക്നിക്കാണ് അത്. ക്ലിയർ ചെയ്യുക, ക്ലീൻ ചെയ്യുക. അത് ക്ലീൻ ചെയ്തു. ഇത് ഇദ്ദേഹത്തിൻ്റെ അപ്പൻ ഉണ്ടാക്കിയതാണ്. അപ്പൻ്റെ അപ്പൻ്റെ എന്താ പറയുക, മുത്തപ്പൻ്റെ റെസിപ്പി അനുസരിച്ച് ചെമ്പാണ്. ചെമ്പ് കാണാൻ പറ്റുന്ന ചെമ്പ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന. അപ്പം ഇതിനകത്ത് കിടന്നാണ് ആ പറയുന്ന കോട തിളയ്ക്കുന്നത്. ഈ മൈദ പറ്റി അത് കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്കുമെന്നാണ് പറയുക. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ആവി ഒന്നും പുറത്തു പോകത്തില്ല. അതെല്ലാം ഈ പൈപ്പിൽ കൂടെ പോയി തണുത്ത് അവർക്ക് പിരിച്ചെന്ന് വരും. ഇദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ അടുത്ത് നിൽക്കുന്നത്. ഫ്രാൻസിൽ നിന്ന് ഇപ്പോൾ വന്നുള്ളൂ, അവിടെ പഠിക്കുന്നത്. അത് ഇത് പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം പുള്ളി പിതാവിൽ നിന്നും പുത്രനിലേക്കാണ് അത് പകർന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്. കാരണം ഇതൊരു ഫാമിലി ട്രഡീഷൻ ആണ് ഇവിടെ. ഇതിനെ ഹംഗേറിയനിൽ സെഫ്രേ എന്നാണ് പറയുക. സെഫ്രേ ഈ കോടാന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് ഇതുപോലെ ഉണ്ടാക്കാനായിട്ടുള്ള ഉപകരണം ഇല്ലെങ്കിൽ അവർ ആ കൂട്ടായ്മയിലുള്ള ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് അവിടെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പകുതി അയാൾക്ക് കൊടുക്കണം. അതായത് ഇതിനകത്തു നിന്ന് ഇപ്പം 3 ലിറ്റർ കിട്ടുമെന്ന് വെച്ചു. ഞാനൊരു ഉദാഹരണം പറയുന്നത്, അതിൻ്റെ 1.5 ലിറ്റർ ആ ഉണ്ടാക്കുന്ന ആൾക്ക് കൊടുക്കണം. ഇതിപ്പോൾ ഇവർ കൂട്ടുകാരന്മാരായതുകൊണ്ടും ബന്ധുക്കളായതുകൊണ്ടും ഇവർ അങ്ങോട്ട് കൊടുക്കുന്നില്ല. ചിലപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് കൂടെ കൊടുക്കുമായിരിക്കും, നമുക്കറിയത്തില്ല. അത് അവരുടെ കാര്യമാണ്. അത് ഇതുപോലെ ഒരു നല്ല കമ്പി വയറാണത്. നല്ല അതുകൊണ്ട് അത് രണ്ട് പ്രാവശ്യം അത് കുക്ക് ചെയ്യും അവർ. ആദ്യത്തെ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവരത് കുക്ക് ചെയ്യും. അങ്ങനെ 2 പ്രാവശ്യം കുക്ക് ചെയ്തിട്ടാണ് ഏറ്റവും നല്ല ലോക്കൽ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അവർ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടത്തിൽ 3 മണിക്കൂറെങ്കിലും എടുക്കും ഇത് ഉണ്ടാക്കാനായിട്ട്. അവരെല്ലാം റെഡിയാക്കി അവർ പതുക്കെ തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ കുക്കിംഗ് എല്ലാം. ഇവിടെ പിന്നെ ആണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്നാൽ കുടിക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും അതൊന്നും പ്രായോഗികമാകുന്ന കാര്യങ്ങളൊന്നും അല്ല. അങ്ങനെ ആവണമെന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫാമിലികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഡ്രിങ്കിലാണ് വെൽക്കം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചായ കുടിക്കാനായിട്ട് പറയും, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കൊടുക്കും. ഇവർ ചെന്ന് കഴിയുമ്പോൾ തരുന്നത് ചെറിയൊരു ഗ്ലാസ്സിൽ ഇവരുണ്ടാക്കിയിരിക്കുന്ന ഈ ലോക്കൽ ഡ്രിങ്കാണ്. അതുകൊണ്ടാണ് അവർ വെൽക്കം ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ ലോക്കൽ ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റെപ്സിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. പലതരത്തിലുള്ള സ്റ്റെപ്പുകളുണ്ട്. ആദ്യം തന്നെ അത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു മെഡിസിനായിട്ട് മാറും. അതൊക്കെ നമുക്ക് റൊമേനിയയിലുള്ള സ്ഥലമാണ്, ട്രാൻസിൽവാനിയ. അവിടെ ഒരുപാട് കരടികളുണ്ട്. ഇവിടുത്തെ കരടികൾ വരെ സംഗതി കഴിച്ചിട്ട് തലയ്ക്ക് നല്ല കിക്കായിട്ട്